Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishnapresthaya Bhutale Srimate Bhaktivedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pascharya Chakarne Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktivinoda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Radha Govinda Ji ki. Hare Krishna. പതിനൊന്നാമത്തെ അധ്യായമാണ് പഠിക്കുന്നത്. വിശ്വരൂപ ദർശന യോഗം. അർജുനന്റെ അഭ്യർത്ഥന മാനിച്ച് ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുകയാണ്. തന്റെ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ഐശ്വര്യങ്ങളെല്ലാം നിറഞ്ഞിട്ടുള്ള തന്റെ വിശ്വരൂപത്തെ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ സഞ്ജയനാണ് അർജുനൻ കാണുന്ന വിശ്വരൂപത്തെ വിശദീകരിക്കുന്നത്. അപ്പോൾ അർജുനന് തന്റെ തേരിൽ തന്നെ ഇരുന്നു കൊണ്ട് ഈ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവിന്റെ ലോകം മുതൽക്ക് താഴെ ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്ന ശേഷനെ വരെ, അനന്തശേഷനെ വരെ കാണുവാനായിട്ട് അർജുനന് സാധിച്ചു. കൂടാതെ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന വിശ്വരൂപത്തിനോടൊപ്പം എല്ലാത്തിനെയും ഹനിക്കുന്ന കാലസ്വരൂപത്തെയും കൂടെ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. ആ കാലസ്വരൂപത്തിലൂടെ അർജുനന് ആ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ അണിനിരന്നിട്ടുള്ള പാണ്ഡവരൊഴികെയുള്ള മറ്റെല്ലാവരും അദ്ദേഹത്തിന്റെ പിളർന്ന വായിലേക്ക് പോകുന്നത് കാണുവാൻ സാധിക്കുന്നു. അതോടുകൂടി അർജുനന് വായിൽ നിന്ന് തീ പാളുന്നുണ്ട്, ദംഷ്ട്രങ്ങളുണ്ട് വായിൽ. ഇതെല്ലാം കണ്ടിട്ട് അർജുനന് ഭയമാകുകയാണ്. ആരാണ് അങ്ങ്? ആരാണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അങ്ങ് ആരാണ്? അങ്ങയുടെ ദൗത്യം എന്താണ്? കാരണം അർജുനൻ കാലസ്വരൂപത്തെ കാണുവാനായിട്ട് ഭഗവാനോട് അഭ്യർത്ഥിച്ചിട്ടില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ഉൾക്കുന്ന ഭഗവാന്റെ രൂപത്തെ കാണുവാൻ മാത്രമേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. പക്ഷേ അർജുനന് തന്റെ ഈ യുദ്ധത്തിന്റെ ഭാവി എന്തായിരിക്കും എന്ന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ എല്ലാത്തിനെയും സംഹരിക്കുന്ന കാലസ്വരൂപത്തെയും കൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടിട്ട് അർജുനന് ഭയപ്പാടാവുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ, ഞാൻ കാലമാകുന്നു, എല്ലാത്തിനെയും ഹനിക്കുന്ന, എല്ലാത്തിനെയും ക്ഷയിപ്പിക്കുന്ന കാലമാകുന്നു എന്ന് അർജുനനോട് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഇവിടെ അണിനിരന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ ഇതിനോട് കൂടി തന്നെ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാവരും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഭഗവാൻ അവരെല്ലാവരും മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം എല്ലാവരും അസുര സ്വഭാവമുള്ളവരാണ്. അതുകൊണ്ട് അവരെല്ലാവരും ഇല്ലാതാകണം. എങ്കിൽ മാത്രമേ ഭൂമിയുടെ ഭാരം കുറയുകയുള്ളൂ. അതുകൂടാതെ അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് വേണം പാണ്ഡവരാൽ നയിക്കപ്പെടുന്ന ഒരു ധർമ്മത്തിന് അനിഷ്ഠിതമായിട്ടുള്ള ഭഗവാന്റെ നിയമങ്ങളും നിബന്ധനകളും എല്ലാം അനുസരിക്കുന്ന ഒരു ഭരണാധികാരിയെ നിയമിച്ച ഈ ഭൂമിയുടെ ഭരണം അവരെ ഏൽപ്പിക്കാനായിട്ട്. അങ്ങനെ ധർമ്മത്തിന് അനിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണം കൊണ്ടുവരണമെങ്കിൽ ഇപ്പോഴുള്ള എല്ലാ രാജാക്കന്മാരും ഇല്ലാതാകണം. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, ഇവരെ എല്ലാവരെയും ഞാൻ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വെറും കേവലം ഉപകരണം മാത്രമാണ്, എന്റെ കയ്യിലെ ഉപകരണം. ഞാൻ എങ്ങനെ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. കാരണം ഇവരുടെ എല്ലാം ഭാവി എന്താണ് എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് തക്ക ശിക്ഷയോ അല്ല
അവർക്ക് എന്തെങ്കിലും ഉപഹാരമോ എന്തോ കൊടുക്കണം, അത് ഭഗവാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഭഗവാന്റെ തീരുമാനത്തിനനുസരിച്ച് നിൽക്കുക മാത്രമാണ് പാണ്ഡവർക്ക് ചെയ്യാനുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കാലമാകുന്നു, കാലസ്വരൂപമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ദൗത്യം എല്ലാം നശിപ്പിക്കാൻ, പാണ്ഡവരൊഴികെ എല്ലാ ജനങ്ങളെയും ഇല്ലാതാക്കുവാനായിട്ടാണ് ഭഗവാൻ ഈ കാലസ്വരൂപത്തെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ കുരുക്ഷേത്രത്തിൽ പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരും രണ്ട് സൈഡിലും ചേർന്നിരിക്കുന്നു. പക്ഷെ അവിടെ യുദ്ധമൊന്നും തന്നെ നടക്കുന്നില്ല. കാരണം ഭഗവാന്റെ ആ കാലസ്വരൂപം അവിടെ ചേർന്നിരിക്കുന്ന എല്ലാവരെയും വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭീമസേനന്റെ ഒരു പുത്രനുണ്ടായിരുന്നു, ഘടോത്കചൻ. ഘടോത്കചനും യുദ്ധത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ആ ഘടോത്കചന്റെ മകൻ ഒരാളുണ്ടായിരുന്നു, പേര് ഇപ്പോൾ ഞാൻ ഇത്ര ഓർക്കുന്നില്ല. അപ്പോൾ ഈ ഘടോത്കചന്റെ മകന് ഒരു സ്വഭാവം എന്തെന്നാല് വളരെ ശക്തിശാലിയാണ്. ഘടോത്കചനും ഒരു രാക്ഷസനായിരുന്നു. അവരെല്ലാവരും ഹിഡിംബ എന്നുള്ള ഒരു രാക്ഷസിയുടെ മകനാണ് ഘടോത്കചൻ, ഭീമന്റെയും ഹിഡിംബയുടെയും മകൻ. അപ്പോൾ രാക്ഷസനായതുകൊണ്ട് അമാനുഷമായിട്ടുള്ള ശക്തിയാണ് ഘടോത്കചന് ഉണ്ടായത്. അതുപോലെ ഘടോത്കചന്റെ മകനും ചെറിയ കുട്ടിയായിരുന്നു. കുട്ടി എന്ന് വെച്ചാൽ വളരെ ചെറുപ്പനല്ല, എന്നാലും ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ ആ ഘടോത്കചൻ യുദ്ധത്തിന് ചേരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാണ്ഡവ സൈന്യത്തിലേക്ക് വരുന്നു. അപ്പോൾ ഘടോത്കചന്റെ ഭാര്യ തന്റെ മകൻ പറയുന്നു, എനിക്കും യുദ്ധത്തിന് പോകണം, യുദ്ധത്തിന് ചേരണം എന്ന് പറഞ്ഞപ്പോൾ ഘടോത്കചന്റെ ഭാര്യ മകനോട് പറഞ്ഞത് എന്തെന്നാൽ, നിനക്ക് വളരെയധികം ശക്തിയുണ്ട്, നീ അവിടെ പോയിട്ട് ആരുടെ പക്ഷത്താണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഘടോത്കചന്റെ മകൻ വളരെ ദയാലുവായിരുന്നു. അതുകൊണ്ട് എന്താണ്, ഏത് സൈന്യത്തിനാണോ ക്ഷീണം തട്ടുന്നത് ആ സൈന്യത്തിനെ ഞാൻ സഹായിക്കും. അങ്ങനെയാണ് ഘടോത്കചന്റെ മകന്റെ തീരുമാനം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? കാരണം ഇവർ രാക്ഷസന്മാരായതുകൊണ്ട്, അമാനുഷ ശക്തി ഉള്ളത് കൊണ്ട്, ഇപ്പോൾ പാണ്ഡവന്മാർ പാണ്ഡവന്മാർക്ക് ഏതെങ്കിലും ഒരു ദിവസം ക്ഷീണം തട്ടിയാൽ ഈ മകൻ ഇവരുടെ പക്ഷത്ത് ചേരുന്നു. പക്ഷെ പിറ്റേ ദിവസം കൗരവന്മാർക്കാണ് ക്ഷീണം തട്ടുന്നത് എന്ന് കണ്ടാൽ ആ സൈഡിലേക്ക് ചേരുന്നു. അപ്പോൾ യുദ്ധത്തിന് ഭഗവാന്റെ നിശ്ചയപ്രകാരം യുദ്ധം നടക്കുകയില്ല, യുദ്ധത്തിന് ഒരു അവസാനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് അപ്പോൾ അമ്മ അങ്ങനെ അനുഗ്രഹിച്ച് പറഞ്ഞു വിട്ടു. ശരി, അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മകനെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഘടോത്കചന്റെ മകൻ പാണ്ഡവ പക്ഷത്തേക്ക് വരുന്നു, ആദ്യം അച്ഛനെ കാണുവാനായിട്ട്. അപ്പോൾ ഭഗവാന് ഇതെല്ലാം മനസ്സിലാകുന്നു. ഭഗവാൻ ചോദിക്കുന്നു ആ കുട്ടിയോട്, നിങ്ങൾ ഏത് പക്ഷത്താണ് നിൽക്കാൻ പോകുന്നത്? ആരോടൊപ്പം? എങ്ങനെയാണ് യുദ്ധത്തിന്റെ സ്ട്രാറ്റജി എന്താണ്? നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഏത് പക്ഷത്താണോ ക്ഷീണം തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് തോറ്റു പോകാനായിട്ട് തോന്നുന്നത്, ആ പക്ഷത്തെ ഞാൻ സഹായിക്കും. കാരണം അങ്ങനെയാണ് എന്റെ ചിന്താഗതി, അങ്ങനെയാണ്, ഞാൻ അവരെ സഹായിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അത് സാധ്യമാകില്ല. കാരണം ഇവിടെ പാണ്ഡവർ ജയിക്കണം, കൗരവർ തോൽക്കണം എന്നുള്ളത് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു, അത് സാധ്യമാകില്ല. അതുകൊണ്ട് നീ ജീവനോടെ ഇരുന്നു കഴിഞ്ഞാൽ അത് ശരിയാകില്ല. അപ്പോൾ ഭഗവാനെ ഘടോത്കചനാകട്ടെ, ഘടോത്കചന്റെ പുത്രനാകട്ടെ, ഭീമന്റെ ആ സന്തതി ആയതുകൊണ്ട് ഭഗവാനോട് അതിയായിട്ടുള്ള ആദരവും ബഹുമാനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ തീരുമാനിക്കുന്നു, ഇവരുടെ എല്ലാം ഫ്യൂച്ചർ എന്താണ് എന്ന് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അവിടെ അവർ പൂർണ്ണമായിട്ടും ഭഗവാന് സറണ്ടർ ചെയ്തവരാണ്, ശരണാഗതി ചെയ്തവരാണ്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, നീ ജീവനോട് ഇരുന്നു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ ഫലം ഉണ്ടാകുകയില്ല, അതുകൊണ്ട് നീ മരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് വിഷമമൊന്നും തോന്നിയില്ല. പക്ഷേ അയാൾ പറഞ്ഞു, എനിക്ക് പക്ഷെ യുദ്ധം കാണണം, യുദ്ധം എന്താണ് നടക്കുന്നത് എന്ന് എനിക്ക് കാണണം, അതൊരാഗ്രഹമുണ്ട് എനിക്ക് എന്ന് പറയുന്നു. ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് അയാളുടെ കഴുത്ത് മാത്രം മാറ്റിയിട്ട്, പക്ഷെ ആ തലയെ എന്ത് ചെയ്യുന്നു, അവിടെ അടുത്തുള്ള ഒരു കുന്നിന്റെ മുകളിൽ സ്ഥാപിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ജീവൻ പോയിരുന്നില്ല, ആ തലയ്ക്ക് എല്ലാം കാണുവാനുള്ള അനുഗ്രഹം ഭഗവാൻ കൊടുക്കുന്നു. അങ്ങനെ ആ യുദ്ധം ആരംഭിച്ച് 18 ദിവസം കൊണ്ട് യുദ്ധമെല്ലാം കഴിഞ്ഞ് പാണ്ഡവന്മാർ യുദ്ധക്കളം കാണുവാനായിട്ട് ഭഗവാൻ കൃഷ്ണനോടൊപ്പം വരികയാണ്. അപ്പോൾ
അന്യോന്യം ചർച്ച ചെയ്യുന്നു. ആരാണ്, എത്ര പേരെ താൻ വധിച്ചു, എത്ര പേരെ താൻ വധിച്ചു, എങ്ങനെയാണ് യുദ്ധം ചെയ്തത്, ആരാണ് ഈ പഞ്ചപാണ്ഡവന്മാരിൽ വെച്ച് ആരാണ് കേമൻ എന്നെല്ലാം, എത്ര പേരെ കൂടുതൽ ആരാണ് വധിച്ചത് എന്നെല്ലാം അന്യോന്യം ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കും ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയില്ല. അപ്പോൾ ഘടോത്കചന്റെ മകനെ അദ്ദേഹത്തോട് ചോദിക്കാം. കാരണം യുദ്ധം മുഴുവനും മാറി നിന്ന് കണ്ടത് ഇദ്ദേഹം മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തോട് പോയി ചോദിക്കുന്നു, യുദ്ധത്തിൽ ആരായിരുന്നു കേമൻ, ആരാണ് കൂടുതൽ പേരെ വധിച്ചത്? അപ്പോൾ ആ ഘടോത്കചന്റെ മകൻ പറയുകയാണ്, ഞാൻ നിങ്ങൾ ആരും തന്നെ യുദ്ധം ചെയ്യുന്നത് കണ്ടതേയില്ല. പകരമോ ഭഗവാന്റെ സുദർശന ചക്രം അങ്ങോളം ഇങ്ങോളം എല്ലാവരെയും വധിച്ചുകൊണ്ട് പാഞ്ഞു പാഞ്ഞു നടക്കുന്നത് ഞാൻ കണ്ടു. സുദർശന ചക്രം മാത്രം ആ യുദ്ധകളത്തിൽ പൊരുതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ പാണ്ഡവന്മാരോ കൗരവന്മാരോ അന്യോന്യം അമ്പെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത് ഒന്നും തന്നെ ഞാൻ കണ്ടില്ല എന്ന്. അപ്പോൾ വാസ്തവത്തിൽ ഭഗവാൻ ഇവിടെ പറയുന്നത് പോലെ ഭഗവാനാൽ, ഭഗവാന്റെ ശക്തിയാൽ ആ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നു. അതുപോലെ മേഘവർണ്ണനല്ല, വേറെ ഏതോ ഒരു പേരായിരുന്നു, എനിക്കിപ്പോ ഒരു പ്രത്യേക പേരാണ്, അതുകൊണ്ട് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഭഗവാനാൽ, ഭഗവാന്റെ ശക്തിയാൽ അവിടെ ആ കുരുക്ഷേത്ര യുദ്ധകളത്തിലേക്ക് എല്ലാ രാജാക്കന്മാരും ഒത്തുചേരുന്നു. അതുകൂടാതെ ആ ഭഗവാന്റെ ശക്തിയാൽ മാത്രമാണ് ആ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ എല്ലാ യുദ്ധം നടന്ന് പാണ്ഡവർ മാത്രം ബാക്കിയാകുന്നത്. ഈവൻ പാണ്ഡവരുടെ മക്കളും അവസാനം 18 ദിവസം കഴിയുമ്പോഴും പാണ്ഡവരും അവരുടെ 5 മക്കളും ബാക്കിയാകുന്നുണ്ട്. ദ്രൗപദിയിൽ ഉണ്ടാകുന്ന പാണ്ഡവരുടെ 5 മക്കളും കൂടെ ബാക്കിയാകുന്നുണ്ട്. കൂടാതെ ദുര്യോധന പക്ഷത്ത് അശ്വത്ഥാമാവ്, അദ്ദേഹം അശ്വത്ഥാമാവ്, കൃപാചാര്യർ, അങ്ങനെ 2-3 പേർ ബാക്കിയാകുന്നു. പക്ഷെ അശ്വത്ഥാമാവ് എന്ത് ചെയ്യുന്നു? ആ പാണ്ഡവരുടെ 5 മക്കളെയും കൂടെ സ്വയം പോയിട്ട് അത് പാണ്ഡവരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവരെയും കൂടെ വധിക്കുന്നു. കാരണം യുദ്ധം കഴിഞ്ഞ അന്ന് രാത്രി പഞ്ചപാണ്ഡവന്മാർ അവരുടെ തന്നെ യുദ്ധകളത്തിൽ തന്നെയുള്ള ടെന്റ് കെട്ടിയിട്ടുണ്ടാകും. അവിടെയാണ് അവരെല്ലാവരും യുദ്ധത്തിന് 18 ദിവസം ആ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ തന്നെയാണ് താമസിച്ചുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. കൊട്ടാരത്തിലേക്ക് പോയിരുന്നില്ല. അപ്പോൾ അവിടെ തന്നെ കിടക്കാം എന്ന് അവർ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഭഗവാൻ പറഞ്ഞു, വേണ്ട, യുദ്ധം കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും കൊട്ടാരത്തിലേക്ക് പോകാം. പക്ഷേ ദ്രൗപദിയുടെ 5 മക്കൾ ആ കൂടാരത്തിൽ തന്നെ ഉറങ്ങുകയുണ്ടായി. അതുകൊണ്ട് അശ്വത്ഥാമാവ് വിചാരിച്ചു ആ കൂടാരത്തിൽ കിടന്നുറങ്ങുന്നത് ഈ പഞ്ചപാണ്ഡവരാണ് എന്നുള്ള വിചാരത്തിൽ അശ്വത്ഥാമാവ് ഇരുട്ടത്ത് പോയിട്ട് അവരറിയാതെ പോയി അവരെ 5 പേരെയും വധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ എല്ലാം അറിയുന്ന ഭഗവാന്റെ പ്ലാൻ ആണ് എന്ന് നമുക്ക് ഈ ഭഗവത്ഗീതയിലെ 11ാമത്തെ അധ്യായം വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മഹാഭാരതം വായിക്കുമ്പോൾ ഭഗവാന്റെ പ്ലാൻ എങ്ങനെയെല്ലാം നടന്നിരിക്കുന്നു. ഭഗവാൻ ഓരോ പ്ലാൻ ഉണ്ടാക്കുന്നു. അതിനനുസരിച്ച് എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാർ ആ പ്ലാനിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ അത് ഭഗവാന്റെ സന്തോഷത്തിനുള്ള അവസരമാകുന്നു. നേരെ മറിച്ച് നമ്മൾ അതിന്റെ ഫലം ശരിയാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം തീരുമാനത്താൽ അതിന് എഗെയിൻസ്റ്റ് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ കർമ്മത്തിന്റെ ഫലം എല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. വാസ്തവത്തിൽ ഭഗവാൻ എന്ത് തീരുമാനിക്കുന്നോ അത് മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചില്ലെങ്കിലും അവർ എന്തായാലും മരിക്കാനുള്ളവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അത് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഒരു ഉപകരണം മാത്രമായിട്ട് മാറുക എന്ന് അർജുനനോട് ഭഗവാൻ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴാണ് അർജുനന് വാസ്തവ സ്ഥിതിയെല്ലാം മനസ്സിലായത്. ഇതുവരെ അർജുനൻ വിചാരിച്ചിരുന്നത് തന്റെ ശക്തിയാൽ, കാരണം അർജുനൻ ഒരു വില്ലാളി വീരനാണ്, സവ്യസാചിയാണ്, ഗുഡാകേശനാണ്. തന്റെ ശക്തിയാൽ താൻ ഈ കൗരവ പക്ഷത്തുള്ളവരെ എല്ലാവരോടും യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ തനിക്ക് രാജ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പഞ്ചപാണ്ഡവന്മാർ തങ്ങളുടെ ശക്തിയാൽ, ഭീമനും അർജുനനും പ്രധാനമായിട്ട് അവരുടെ ശക്തിയാൽ ദുര്യോധന പക്ഷത്തുള്ളവരെ എല്ലാവരെയും പരാജയപ്പെടുത്തിയാൽ മാത്രമേ, അതും ആരൊക്കെയാണ് ദുര്യോധന പക്ഷത്ത്? ഭീഷ്മർ, ദ്രോണർ, കർണർ മുതലായിട്ടുള്ള
മഹാരഥന്മാരാണ്. അപ്പോൾ അവരെയെല്ലാം ഇവരുടെ ശക്തിയാൽ പരാജയപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഭൂമി ചക്രവർത്തി പദം ഇവർക്ക് ലഭിക്കുകയുള്ളൂ. ഇവർക്ക് അവകാശപ്പെട്ട ഭാഗം പോലും ലഭിക്കുകയുള്ളൂ. അങ്ങനെയെല്ലാം വിചാരിച്ചു കൊണ്ടിരുന്ന അർജുനൻ ഇപ്പോൾ മനസ്സിലായി, ഒന്നുമില്ല, നമ്മൾ ആരുമല്ല, ഭഗവാനാണ് എല്ലാത്തിനും കാരണം. ഭഗവാൻ തീരുമാനിക്കുന്നു, ഭഗവാൻ തന്നെ സ്വയം അത് നടപ്പാക്കുന്നു. നമ്മൾ അതിനിടയിൽ വെറും കരുക്കൾ മാത്രമാണ് എന്ന് അർജുനൻ മനസ്സിലാകുന്നു. അതോടുകൂടി അർജുനൻ വിറയലോടെ പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. കൂടാതെ 40 മുതൽ 44 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനന് പെട്ടെന്ന് മനസ്സിലാകുന്നു, ഇത്രയും എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാനോട് താൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടില്ലേ? കാരണം ഇപ്പോഴാണ് ഭഗവാനാണ് എന്നും അത് മാത്രമല്ല പരമദിവ്യോത്തമ പുരുഷനാണ് എന്നും അതുകൂടാതെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കെല്ലാം ഹേതു ഈ ഭഗവാനാണ് എന്നും മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഭഗവാനോട് താൻ വെറും ഒരു സുഹൃത്തായിട്ട് കരുതി ആ ഭഗവാനോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടില്ലേ? ആ ഭഗവാനെ എന്തെല്ലാം പേരുകൾ വിളിച്ചിട്ടുണ്ട്. തന്റെ സ്വന്തം കസിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പേര് വിളിച്ചിട്ട് ഭഗവാനെ കളിയാക്കി കാണണം, ഭഗവാനെ പരിഹസിച്ച് കാണണം. അതെല്ലാം തെറ്റല്ലേ? ആ തെറ്റുകൾക്കെല്ലാം അർജുനൻ ക്ഷമ ചോദിക്കുകയാണ്. അർജുനൻ ഭയത്തോടെ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു, പരമദിവ്യോത്തമ പുരുഷനായ തന്റെ ഇരു കൈകളുമുള്ള രൂപം വീണ്ടും വെളിപ്പെടുത്തണം എന്ന് വീണ്ടും അർജുനൻ തനിക്ക് ഈ വിശ്വരൂപ കണ്ടിട്ട് തൃപ്തിയായി. ഇനി അങ്ങയുടെ 4 കൈകളുള്ള ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപവും അതിനുശേഷം ത്രിഭുജ രൂപവും കാണിക്കുവാനായിട്ട് അർജുനൻ അപേക്ഷിക്കുകയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറയുന്നു. അപ്പോൾ അർജുനന് ആദ്യം വിശ്വരൂപം തുടങ്ങുന്നതിന് മുൻപ് ഭഗവാൻ കൃഷ്ണനോട് ഭഗവാനായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. കൂടാതെ ഭഗവാന്റെ വിശ്വരൂപം ആദ്യം കാണിച്ചപ്പോൾ ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ കാലരൂപത്തെ കണ്ടപ്പോൾ പേടിയായി ഭയത്തോടുകൂടി ഇടറുന്ന സ്വരത്തിലോടുകൂടിയാണ് സംസാരിക്കുന്നത്. അത്രമാത്രം ആ ഒരു മാറ്റം അർജുനനുണ്ടാകുന്നു. അർജുനൻ പറയുന്നു, ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു, അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോൾ ഭഗവാന്റെ കാലരൂപത്തെ കണ്ടിട്ട് 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. കാരണം ഭക്തന്മാർ തങ്ങൾ മരണസമയത്ത് തങ്ങൾ എന്ത് ആലോചിക്കണം, എന്ത് പ്രവർത്തിക്കണം, മരണത്തെ പേടിയോടുകൂടിയൊന്നും ഭക്തന്മാർ കാണുന്നില്ല. കാരണം ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. എന്നാൽ അസുര സ്വഭാവികൾ അങ്ങനെയല്ല. ഭഗവാന് എതിരെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നവർക്കറിയാം. ഭഗവാന്റെ നിയമങ്ങളെ തങ്ങൾ പാലിക്കുന്നില്ല എന്നറിയാം. അതുകൊണ്ട് ഭഗവാന്റെ ഈ കാലരൂപത്തെ കണ്ടിട്ട് അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുന്നത് അർജുനൻ കാണുന്നു. എന്നാൽ ദേവന്മാരാണെങ്കിലോ അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമാകുന്നു. അതായത് ഭഗവാന്റെ ഈ സംഹാര രൂപത്തെ കണ്ടിട്ട് പോലും ദേവന്മാരും സിദ്ധന്മാരും മഹർഷിമാരും എല്ലാവരും അദ്ദേഹത്തെ സങ്കീർത്തനം കൊണ്ട് ആദരിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതായത് അസുരഗണങ്ങൾ എന്തുകൊണ്ട് ഭഗവാനെ പ്രണമിക്കുന്നില്ല? കാരണം അസുര സ്വഭാവികളായതുകൊണ്ട് അവർ ഒരിക്കലും ഭഗവാനെ അംഗീകരിക്കുകയോ ഭഗവാന്റെ നിയമങ്ങളെ അവർ പരിപാലിക്കുകയോ ചെയ്യുന്നില്ല, അനുസരിക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് അർജുനൻ പക്ഷെ ചോദിക്കുകയാണ്, അങ്ങാണ് സൃഷ്ടാവ്, ഇതറിഞ്ഞിട്ട് കൂടെ അവർ അങ്ങയെ ആദരിക്കുന്നില്ലല്ലോ. അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഇപ്പോൾ അർജുനന് മനസ്സിലാകുന്നു, എല്ലാ കാരണങ്ങൾക്കും പിറകിൽ ഭഗവാൻ മാത്രമാണുള്ളത്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെല്ലാം നടക്കുന്നുണ്ടോ അതിനെല്ലാത്തിനും പുറകിൽ ഭഗവാനാണ്.
അപ്പോൾ ആ ഭഗവാന്റെ നിശ്ചയം അനുസരിച്ച് ഓരോന്ന് നടക്കുന്നു. നല്ലതായാലും ചീത്തയായാലും എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്. കാരണം ആ ഓരോ സമയത്ത് ഓരോന്ന് നടക്കുന്നത് ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഭഗവാനാണ്. ആ പ്രപഞ്ചത്തിൽ എന്തെല്ലാം എപ്പോഴെല്ലാം എങ്ങനെയെല്ലാം നടക്കണം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇതെല്ലാം എങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കണം, ഓരോ യുഗത്തിലും എന്തെല്ലാം സംഭവങ്ങൾ, എന്തെല്ലാം ഗുണങ്ങൾ നിലനിൽക്കണം, ധർമ്മം എങ്ങനെ നിലനിൽക്കണം, ആര് ധർമ്മത്തിന് വക്താക്കളായിട്ട് മാറണം, എല്ലാം തീരുമാനിക്കുന്നത് ഭഗവാനാണ്. എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാനെ നമുക്ക് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ട് അനുസരിച്ചു കൊണ്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവർക്ക് ചെയ്യാനുള്ളത്. പക്ഷെ അസുരന്മാരാണെങ്കിലോ അവർ ഭഗവാനെ അനുസരിക്കുകയുമില്ല, പിന്നീട് ഭഗവാന്റെ രൂപത്തെ കാണുമ്പോൾ അവർ പേടിച്ചോടുകയും ചെയ്യും. എന്നാൽ ഭക്തന്മാർ അങ്ങനെയല്ല, ഭഗവാന്റെ തീരുമാനങ്ങളെ അനുസരിക്കുന്നു. അതിനെ തങ്ങളെ കൊണ്ടാകുന്നിടത്തോളം അവർ അതിനെ പരിപാലിക്കാനായിട്ട് നോക്കുന്നു. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ, അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആദിദേവൻ, പുരാണ പുരുഷൻ, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരം, ഇതെല്ലാം ഭഗവാൻ തന്നെ. അറിയേണ്ടവൻ, ആരെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഭഗവാനാണ്. കൂടാതെ എല്ലാം അറിയുന്നതും ഭഗവാൻ തന്നെ. വേദേശ സർവൈർ അഹമേവ വേദ്യഃ എന്ന് ഭഗവാൻ 15ാമത്തെ അധ്യായത്തിൽ പറയുന്നു. വേദങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത് ഭഗവാനെയാണ്. അതുപോലെ തന്നെ വേദങ്ങളെ അറിയുന്നവനും ഭഗവാൻ തന്നെ, വേദങ്ങളെ എഴുതിയതും ഭഗവാൻ തന്നെ, വേദങ്ങളെ അറിയുന്നതും ഭഗവാൻ തന്നെ. അപ്പോൾ കൂടാതെ ത്രിഗുണാതീതമായ അഭയസ്ഥാനം, അത് 14ാമത്തെ അധ്യായത്തിൽ വീണ്ടും പറയുന്നുണ്ട്. അതായത് ത്രിഗുണങ്ങളെ മറികടക്കുവാൻ 7ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, ത്രിഗുണങ്ങളെ മറികടക്കണമെങ്കിൽ ഭഗവാന് ശരണാഗതരാകണം. അതുപോലെ ത്രിഗുണങ്ങൾക്ക് അതീതം, ത്രിഗുണാതീതമായ, ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള അഭയസ്ഥാനം, ഈ ഭൗതിക പ്രപഞ്ചത്തിനും ഉപരിയായിട്ടുള്ള, പരമമായിട്ടുള്ള, അതീന്ദ്രിയമായിട്ടുള്ള അഭയസ്ഥാനം ഭഗവാനാണ്. ആദിദേവനും പുരാണ പുരുഷനും, അതായിക്കഴിഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിലാണ് പ്രപഞ്ചം എല്ലാം വിശ്രമിക്കുന്നത്. അദ്ദേഹമാണ് ആത്യന്തികമായ അഭയസ്ഥാനം. നിധാനം എന്നതുകൊണ്ട് സർവ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നു എന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും അദ്ദേഹത്തിന് അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെ. സർവവ്യാപിയാകയാൽ അറിയേണ്ടവനും ആധ്യാത്മിക ലോകത്തിന്റെയും കാരണഭൂതനാകയാൽ അതീന്ദ്രിയനും ആണ് അവിടുന്ന്. അതീന്ദ്രിയ ലോകത്തിലെ പ്രധാന പുരുഷനാണ് കൃഷ്ണൻ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. അത് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തന്റെ വിഭൂതി യോഗങ്ങളെ പറയുമ്പോൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം ഭഗവാനിൽ നിന്ന്, ഭഗവാനാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടേക്കുന്നവരാണ് ഇവരെല്ലാവരും. അവരെല്ലാവരും തന്നെ ഭഗവാന്റെ ശരീരത്തിന്റെ അംഗങ്ങളാകുന്നു. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. ഭഗവാനെ വായു എന്ന് സംബോധന ചെയ്യുവാൻ കാരണം വായു സർവവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധി ആയതിനാലാണ്. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ. അതിനാൽ ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നു. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ് എന്ന് പറയുന്നു. അപ്പോൾ സർവവ്യാപിയായിട്ടാണ് ഭഗവാനെ ഇപ്പോൾ അർജുനൻ അവിടെ കാണുന്നത്. എല്ലാ
ബ്രഹ്മാണ്ടത്തെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് അദ്ദേഹം നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം സർവവ്യാപിയായിട്ട്, അദ്ദേഹത്തിന് അറിയാത്തതായിട്ട്, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമല്ലാതെ നടക്കുന്നതായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല. എല്ലാം അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ, അദ്ദേഹത്തിന്റെ തീരുമാനപ്രകാരം നടക്കുന്നു. കാരണം ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുകയാണ് അദ്ദേഹം. പ്രപഞ്ചത്തിൽ എല്ലാറ്റിന്റെയും, എല്ലാ ജ്ഞാനത്തിന്റെയും ആത്യന്തികമായ വിശ്രമം അങ്ങാണ് എല്ലാറ്റിന്റെയും സത്ത. അതുകൊണ്ട് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിനുശേഷം അർജുനന് കുറച്ച് ഭയം തോന്നുന്നത് എന്തെന്നാൽ, താൻ ഭഗവാനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഭഗവാനോട്. അതുകൊണ്ട് അർജുനൻ ചോദിക്കുകയാണ്, അങ്ങയുടെ മഹത്വം എന്ത് എന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി, ഹേ കൃഷ്ണ, ഹേ യാദവ, ചെങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു എന്ന് അർജുനൻ പറയുകയാണ്. കാരണം വിഭൂതിയോഗം കഴിഞ്ഞപ്പോഴും അർജുനൻ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ഭഗവാനാണ് എന്ന് മനസ്സിലായി, എല്ലാത്തിന്റെയും ഉറവിടമാണ് എന്ന് മനസ്സിലായി. പക്ഷെ ഇപ്പോൾ കാലരൂപത്തെയും കൂടെ എല്ലാത്തിനെയും സംഹരിക്കുകയും കൂടെ ചെയ്യുന്ന ആ ഒരു ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ അർജുനന് ഇനി നമ്മൾ എല്ലാവരും എത്രമാത്രം തുച്ഛമാണ്. കാരണം ഭഗവാനാണ് എല്ലാ ദിക്കിലും എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നത്. എല്ലാ സത്യമായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ് എന്ന് മനസ്സിലായി. മറ്റുള്ളവരെല്ലാവരും തന്നെ ഭഗവാന്റെ കയ്യിലെ വെറും കരുക്കൾ മാത്രമാണ് എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ ഇപ്പോൾ തന്റെ വിശ്വരൂപത്തിലാണ് അർജുനന് ദർശനം കൊടുക്കുന്നത്. എങ്കിലും ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. കാരണം ഭഗവാൻ കൃഷ്ണനോട് ദ്വിഭുജധാരിയായിട്ടുള്ള കൃഷ്ണന്റെ സുഹൃത്തായിരുന്നു അർജുനൻ. ഒരു സുഹൃത്തിനോട് പെരുമാറുന്നത് പോലെ, ഒരു ബന്ധു തന്റെ മറ്റൊരു ബന്ധുവിനെ, കസിനോട് പെരുമാറുന്നത് പോലെ ആണ് അർജുനൻ പെരുമാറിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഇങ്ങനെയും ഒരു രൂപമുണ്ട്, ഇങ്ങനെയൊരു ഭാവമുണ്ട്, അദ്ദേഹം എല്ലാത്തിന്റെയും കാരണഭൂതനാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ താൻ അങ്ങനെയുള്ള ഭഗവാനോട് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണുമോ? തന്റെ സുഹൃത്തിനോട് താൻ തെറ്റ് ചെയ്തു എന്ന് അർജുനൻ കരുതുന്നില്ല. കാരണം സുഹൃത്തുക്കൾ പെരുമാറുന്നത് പോലെയാണ് അർജുനൻ പെരുമാറിയത്. പക്ഷെ ഭഗവാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ രൂപത്തിനോട് താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് തോന്നുമോ ഭഗവാന്? താൻ സ്വയം ഭഗവാനായിട്ടും കൂടെ അർജുനൻ തന്നെ മനസ്സിലാക്കാതെ തെറ്റുകൾ ചെയ്തല്ലോ എന്ന് ഭഗവാൻ കരുതിയാലോ? അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് ആ ഒരു ക്ഷമ ചോദിക്കുകയാണ്. അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകയാൽ അർജുനനെ സുഹൃത്തായി തന്നെ കരുതി പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാകാത്തതാണ് എന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോൾ അർജുനൻ തന്റെ പ്രിയപ്പെട്ട ഭക്തനായതുകൊണ്ട് അർജുനൻ ചെയ്ത അവ തെറ്റുകളായിട്ട് ഭഗവാൻ കരുതിയിട്ടില്ല എന്ന് പ്രഭുപാദ ഇവിടെ പറയുന്നു. അപ്പോൾ അർജുനൻ ഇനി പറയുകയാണ്, പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ ന ത്വത്സമോസ്ത്യഭ്യധികഃ കുതോന്യോ ലോകത്രയേഭ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവനായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത് എന്ന് അർജുനൻ ഭഗവാനെ വന്ദിക്കുകയാണ് ചെയ്യുന്നത്.
സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ എന്ന് അർജുനൻ ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നു. കാരണം താൻ തെറ്റ് ചെയ്തിട്ടുണ്ടാകുമോ എന്ന് അർജുനൻ സംശയം. ഭഗവാനോട് പെരുമാറേണ്ടുന്ന വിധത്തിലല്ല, ആദരപൂർവമല്ല താൻ കൃഷ്ണനോട് പെരുമാറിയിട്ടുള്ളത്. അത് ഭഗവാൻ തെറ്റായിട്ട് കരുതുന്നുവെങ്കിൽ തന്നോട് ക്ഷമിക്കണം എന്ന് അർജുനൻ അപേക്ഷിക്കുകയാണ്. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണം. ഇപ്പോൾ ആ വിശ്വരൂപത്തെ കണ്ടിട്ട് അർജുനൻ ആശ്ചര്യമുണ്ടായി. പക്ഷെ ഇപ്പോൾ കാണിക്കുന്ന ആ കാലരൂപത്തെ കണ്ടിട്ട് അർജുനന് ഭയമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് മുമ്പുണ്ടായിരുന്ന രൂപത്തിലേക്ക് തിരിച്ചു വരണം എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നു. തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ട് എന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനാണ്. കാരണം ഈ ഭഗവാൻ ഇപ്പോൾ താൻ ഈ വിശ്വരൂപത്തെ കാണിക്കുന്ന ഭഗവാൻ തന്റെ സുഹൃത്താണല്ലോ എന്നുള്ള ചിന്തയിൽ അർജുനൻ വളരെയധികം സന്തോഷിക്കുന്നു. എന്നാൽ അതേസമയം ഭയവുമുണ്ട് മനസ്സിൽ. കാരണം വിശ്വരൂപം കാണുന്തോറും വീണ്ടും ഭയമാകുന്നു. അതുകൊണ്ടാണ് നാരായണ രൂപം കൈക്കൊള്ളുവാൻ കൃഷ്ണനോട് അപേക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് ഏത് രൂപവും എടുക്കാമല്ലോ. ഭൗതിക ലോകം ക്ഷണികമാണ്, അതുപോലെ ക്ഷണികമാണ് ഭൗതികമായ വിശ്വരൂപവും. എന്നാൽ വൈകുണ്ഠ ലോകത്തിൽ കൃഷ്ണന് ചതുർഭുജങ്ങളോട് കൂടിയ നാരായണ ആകൃതിയാണ് ഉള്ളത്. അത് അതീന്ദ്രിയമാണ് ആ രൂപം. അതിന് മാറ്റങ്ങൾ വരുന്നില്ല. കാരണം ഇപ്പോൾ കാണിക്കുന്ന വിശ്വരൂപം അത് താൽക്കാലികമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോടുകൂടി മാത്രം പ്രത്യക്ഷപ്പെടുന്നതാണ്. എന്നാൽ ഇനി അർജുനൻ കാണിക്കാൻ ആവശ്യപ്പെടുന്ന ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപം വൈകുണ്ഠ ലോകത്തിലെ സ്ഥിരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. അതിന് മാറ്റങ്ങളൊന്നുമില്ല. അതുകൂടാതെ ആ നാല് കൈകളിൽ ശംഖചക്ര ഗഥാ പത്മങ്ങളാണ് ആ നാരായണ രൂപത്തിലുള്ള വിഷ്ണു രൂപങ്ങൾ കയ്യിൽ പിടിക്കുന്നത്. ആ ശംഖചക്ര ഗഥാപത്മങ്ങൾ ഏതേത് കൈകളിൽ ഉണ്ടാകുന്നോ അതിന്റെ വ്യത്യാസം അനുസരിച്ച് ഓരോ വിഷ്ണു രൂപത്തിനും പ്രത്യേക പേരാണ് ഉള്ളത്. കേശവായൻ, മാധവൻ, ഗോവിന്ദൻ, വാമനൻ, വിഷ്ണു, വരാഹൻ, ഇങ്ങനെ ഒരുപാട് നാമങ്ങളുണ്ട് ഭഗവാന്. ആ നാമങ്ങളെല്ലാം വരുന്നത് ഏതേത് കൈകളിൽ ശംഖചക്ര ഗഥാപത്മങ്ങൾ മാറി മാറി വരുന്നു അതിനനുസരിച്ച് ആ ഭഗവാന്റെ പേരിന് മാറ്റം വരുന്നു, വിഷ്ണു രൂപങ്ങൾക്ക് മാറ്റം വരുന്നു. അത് പ്രഭുപാദ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഓരോ ഗ്രഹത്തിലും നാരായണ ആകൃതി 4 ബാഹുക്കളോട് കൂടിയതത്രേ. പക്ഷേ ഓരോ കരങ്ങളിലുമുള്ള ശംഖചക്ര ഗഥാപത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏതേത് കൈകൾ എന്നനുസരിച്ച്, അതായത് നാരായണ ആകൃതിക്ക് വെവ്വേറെ നാമധേയം നൽകി വരുന്നു. ഏത് കൈകളിലാണ് ശംഖചക്ര ഗഥാപത്മങ്ങൾ വഹിക്കുന്നത് അതിനനുസരിച്ച് ആ വിഷ്ണു രൂപങ്ങൾക്ക് പ്രത്യേക നാമധേയം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും എല്ലാം തന്നെ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്ന രൂപങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ അർജുനൻ ഭഗവാൻ കൃഷ്ണനോടാണ് വിശ്വരൂപത്തെ കാണിച്ചു തരാൻ പറഞ്ഞത്. ഭഗവാൻ തന്നെ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. ഇനി അടുത്തതായിട്ട് ചതുർഭുജധാരിയായ നാരായണ രൂപത്തെ കാണിക്കാൻ പറയുന്നു. അതും ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഇനി ഇതെല്ലാം മാറ്റി എനിക്ക് അങ്ങയുടെ പഴയ ശ്യാമസുന്ദരനായിട്ടുള്ള രൂപത്തെ തന്നെ മതി എന്ന് പറയുന്നു. ഭഗവാൻ ആ രൂപത്തിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാ വിഷ്ണു രൂപങ്ങളുടെയും വിഷ്ണു മൂർത്തികളുടെയും എല്ലാത്തിന്റെയും കാരണഭൂതൻ, ഉറവിടം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ,
4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരേണമേ എന്ന് അർജുനൻ ഭഗവാനോട് ആഗ്രഹിക്കുകയാണ്. കൃഷ്ണൻ തന്റെ വിശ്വരൂപം പിൻവലിക്കുന്നു. 47, 48, 49, 50 പറയുന്നത് കൃഷ്ണൻ അർജുനനെ തന്റെ 4 കൈകളുള്ള രൂപം കാണിക്കുന്നു. ഒടുവിൽ ഭഗവാന്റെ 2 കൈകളുള്ള രൂപം. ശുദ്ധവും അവിഭാജ്യവുമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപം നേരിട്ട് കാണാൻ കഴിയൂ എന്നും ഭഗവാൻ പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച മയാ പ്രസന്നേന തവാർജുനേതം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ഭഗവാൻ പറയുകയാണ്, അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആത്മയോഗാത്, ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ദർശിതം ആത്മയോഗാത്, എന്റെ അന്തരംഗ ശക്തിയാൽ, ആ സ്പിരിച്വൽ എനർജി കൊണ്ട്, ഭഗവാന്റെ സ്വന്തം ആ യോഗമായയുടെ ശക്തി കൊണ്ടാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതനായിരിക്കുകയാണ് വിശ്വരൂപം. നമുക്ക് സാധാരണ മനുഷ്യർക്ക് കാണാൻ സാധിക്കുന്നില്ല, എങ്കിലും ഭഗവാന്റെ ആ വിശ്വരൂപത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഉൾപ്പൂകിയിരിക്കുന്നത്. പക്ഷേ ആ ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ, യോഗമായയുടെ പ്രഭാവത്താൽ ഭഗവാൻ കൃഷ്ണൻ ആ വിശ്വരൂപത്തെ അർജുനന് കാണിച്ചു കൊടുത്തു. ആ ഭഗവാൻ പറയുന്നത്, ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുൻപ് കണ്ടിട്ടില്ല. അപ്പോൾ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ ഇതിനു മുൻപ് ഭഗവാൻ ആർക്കും തന്നെ കാണിച്ചു കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് അർജുനനാണ് ഈ രൂപത്തെ കാണുന്നത്. അർജുനൻ കാണാൻ ആഗ്രഹിച്ചത് കൊണ്ട് അത് ആ സമയത്തുണ്ടായിരുന്ന ദേവന്മാർക്കും ഋഷിമാർക്കും എല്ലാവർക്കും കാണാനും സാധിച്ചു. അപ്പോൾ ഇത് പ്രഭുപാദ് ഇവിടെ എഴുതിയിരിക്കുന്നു, ഈ ദ്വാപര യുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് വിശ്വരൂപം കാണിച്ചതുപോലെ പല പല അവസരങ്ങളിലായിട്ട് പലർക്കായിട്ട് ഭഗവാൻ തന്റെ വ്യത്യസ്ത രൂപങ്ങളെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ദുര്യോധന സഭയിൽ, കൗരവ സഭയിൽ സന്ധ്യ സംഭാഷണത്തിന് പോയപ്പോൾ അവിടെ ദുര്യോധനൻ ഭഗവാനെ കെട്ടിയിടുവാനായിട്ട് പരിശ്രമിക്കുന്നു. ആ സമയത്തും ഭഗവാൻ തന്റെ അമാനുഷികമായിട്ടുള്ള അനന്തമായിട്ടുള്ള രൂപത്തെ കാണിക്കുന്നു. അതായത് ഭഗവാൻ വളരെയധികം വലിപ്പം എടുക്കുന്നു, വളരെയധികം വലുതാകുന്നു. ഭഗവാൻ ആകാശമുട്ടേ ഉയരമുള്ള രൂപത്തെ എടുക്കുന്നു. ആ രൂപത്തെ എങ്ങനെയാണ് ദുര്യോധനൻ കെട്ടിയിടുക? അങ്ങനെ ഭഗവാൻ തന്റെ അമാനുഷികമായിട്ടുള്ള രൂപത്തെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഭഗവാൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ യശോദാമ്മയ്ക്ക് തന്റെ വായിൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും തന്റെ വായിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അക്രൂരന് യമുനാ നദിയുടെ ഉള്ളിൽ വെച്ചിട്ട് തന്റെ വൈകുണ്ഠത്തിലെ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല അവസരങ്ങളിലായിട്ട് പലർക്കായിട്ട് ഭഗവാൻ തന്റെ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തെ ഉൾക്കൊള്ളുന്ന വിശ്വരൂപം ആയിരുന്നില്ല എന്ന് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ വിശ്വരൂപത്തെ സാധാരണ ജനങ്ങൾക്കൊന്നും കാണാൻ സാധ്യമല്ല എന്നിവിടെ ഭഗവാൻ പറയുന്നു. ന വേദയജ്ഞാധ്യയനൈർന ദാനൈർന ശക്രിയാഭിർന തപോഭിരുഗ്രൈഹി ഏവം രൂപഃ ശക്യ അഹം ത്രിലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. എന്റെ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അതെല്ലാം പഠിച്ചു ഞാൻ, വേദങ്ങൾ മുഴുവനും പഠിച്ചു, എനിക്കത് മനഃപ്പാഠമാണ്. ഏത് വേണമെങ്കിലും ചോദിച്ചാൽ ഞാൻ ഉത്തരം തരാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ അനേകം യജ്ഞങ്ങൾ ചെയ്തു, ദാനം കൊടുത്തു, തപസ് അനുഷ്ഠിച്ചു, ഇതെല്ലാം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹമോ ഭഗവാന്റെ കരുണയോ കിട്ടണമെന്നില്ല. കാരണം ഇതിലൊന്നിലും തന്നെ ഭഗവാനോടുള്ള ഭക്തി നമ്മൾ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെ പ്രയോജനമല്ല. ഭഗവാന്റെ മുന്നിൽ ഭഗവാന് പ്രധാനം ഭക്തി മാത്രമാണ്. നിങ്ങൾ വേറെ എന്തെല്ലാം ചെയ്താലും ഭഗവാൻ അതിൽ ഒരു കാര്യവുമില്ല.
ഭഗവാനെ ആര് പ്രീതിയോടുകൂടി സ്നേഹത്തോടുകൂടി സേവിക്കുന്നുവോ, ഭഗവാനെ ആര് തന്റെ തത്വത്തിൽ മനസ്സിലാക്കുന്നുവോ, ഭഗവാനെ മനസ്സിലാക്കി സ്വയം പ്രീതിയോടുകൂടി ആര് ഭഗവാനെ സേവിക്കുന്നുവോ അവരോട് മാത്രമേ ഭഗവാൻ കരുണ കാണിക്കുന്നുള്ളൂ. മാതേ വ്യഥാ മാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമേ ദൃങ്മമേദം വ്യഭേദഭീഹി പ്രീതമനാഹ പുനസ്ത്വം തദൈവ മേ രൂപമിദം പ്രപശ്യ. എന്റെ ഭീവത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തന്നെ സ്വയം ഭഗവാന്റെ ചതുർഭുജധാരിയായിട്ടുള്ള രൂപത്തെ കാണിച്ചു കൊടുക്കുകയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇത്യർജുനം വാസുദേവസ്ത്വദോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവ കുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷവും ഭഗവാൻ വീണ്ടും പറയുന്നു, അതായത് ഈ രൂപത്തെ കാണുക എന്നുള്ളത് വളരെ സുദുർദർശമാണ് എന്ന്. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേതാഃ പ്രകൃതിം ഗതാഃ. കൃഷ്ണൻ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പോൾ ഭഗവാന്റെ ശ്യാമസുന്ദരമായിട്ടുള്ള ആ രൂപത്തെ കണ്ടതോടുകൂടി അർജുനന് സമാധാനമായി. ഭഗവാൻ തിരിച്ച് തന്റെ സ്വന്തം സുഹൃത്തായിട്ടുള്ള ഭഗവാനെ മുന്നിൽ കാണുക വഴി അർജുനന് സമാധാനമാകുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു, ഈ രൂപവും സുദുർദർശമാണ്. വിശ്വരൂപത്തെ പിന്നെയും ആൾക്കാർക്ക് കാണാൻ സാധിക്കും, പക്ഷേ ആ ദ്വിഭുജധാരിയായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തെ കാണുക എന്നുള്ളത് ഇനിയും സുദുർദർശമാണ്, വളരെ വളരെ അപൂർവമാണ്, പ്രയാസമേറിയതാണ് എന്ന്. ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തിൽ നാഹം വേദേർന തപസാ നദാനേന ന ചേജയാ ശക്യേവം ഹിതോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ ഒരുപാട് വേദങ്ങൾ പഠിച്ചു, ദാനങ്ങൾ ചെയ്തു, യജ്ഞങ്ങൾ, തപസ് ഇവയെല്ലാം ചെയ്തത് കൊണ്ടൊന്നും തന്നെ ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധ്യമല്ല. ഏതു രൂപമായാലും, നാരായണ രൂപമായാലും ശ്യാമസുന്ദര രൂപമായാലും വിശ്വരൂപമായാലും ഒന്നും തന്നെ, എല്ലാം തന്നെ അതീന്ദ്രിയമാണ് ഭഗവാന്റെ രൂപങ്ങൾ. ആ രൂപങ്ങളെ നമ്മൾ ഒരുപാട് ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യങ്ങളോ ഭൗതികമായിട്ടുള്ള പുണ്യകർമ്മങ്ങളോ, ദാനം, യജ്ഞം, തപസ് ഇതെല്ലാം തന്നെ പുണ്യകർമ്മങ്ങളാണ്. ആ പുണ്യകർമ്മങ്ങളും ഭഗവാനും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? പുണ്യകർമ്മങ്ങൾ ചെയ്താലും അത് നമ്മൾ ഭഗവതർപ്പിതമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം കർമ്മം നമ്മൾ അനുഭവിക്കണം. നല്ല കർമ്മങ്ങളാണെങ്കിൽ, നല്ല ഫലമാണെങ്കിൽ കൂടെ നമ്മൾ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം തന്നെ പുണ്യകർമ്മങ്ങളായതുകൊണ്ട് അതും ഭഗവാനുമായിട്ട് ബന്ധമൊന്നുമില്ല. അതെല്ലാം നമുക്ക് കർമ്മഫലത്തെ തരുന്നു മാത്രമാത്രം. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഇതൊന്നും കൊണ്ട് തന്നെ എന്നെ കാണുവാനായിട്ട് സാധ്യമല്ല. പിന്നെ ഭഗവാനെ കാണാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഭക്ത്യാധുനന്യയാശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ഭക്തിയോടുകൂടി, ഭക്ത്യാതു അനന്യയ, അനന്യമായിട്ടുള്ള ഭക്തി, അതായത് പൂർണ്ണമായിട്ട് ഭക്തി മാത്രം, അതിൽ വേറെ കലർപ്പൊന്നും തന്നെ പാടില്ല. പൂർണ്ണമായിട്ട് ഭക്തി എന്ന് പറയുമ്പോൾ അന്യ അഭിലാഷിത ശൂന്യം, ഒരഭിലാഷവും ഇല്ലാതെ
മനസ്സിൽ ഒരാഗ്രഹവും ഇല്ലാതെ ഭഗവാനെ ആരാധിക്കുക. ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടാകരുത് ഭഗവാനോട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത്. എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള നേട്ടമാണെങ്കിലും ശരി, മനസ്സിൽ ആഗ്രഹങ്ങൾ ഒന്നും തന്നെ പാടില്ല. പിന്നെയോ ഭഗവാനോടുള്ള ആ പ്രീതി, സ്നേഹം, അല്ലെങ്കിൽ ഭക്തി, അല്ലെങ്കിൽ പ്രേമഭക്തിയോടുകൂടി ഭഗവാൻ എന്റെ എല്ലാമാണ് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ഭഗവാനെ അചഞ്ചലമായിട്ടുള്ള, അനന്യമായിട്ടുള്ള ഭക്തിയോടുകൂടി സേവിക്കുക. അത് മാത്രമേ ഭഗവാനെ നമ്മുടേതാക്കുവാനുള്ള ഒരേ ഒരു വഴി, ഭഗവാനിൽ നമ്മോട് കരുണയുണ്ടാകാനുള്ള ഒരേ ഒരു വഴി അത് മാത്രമാണ്. ഭക്തിയാതു അനന്യയാ ശക്യ അഹം ഏവം വിധോർജുന. ഞാൻ ആരാണ്, എന്നെ യഥാർത്ഥത്തിൽ അറിയാൻ കഴിയുന്നത് അനന്യമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമാണ്. അത് മാത്രമല്ല, ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും. ഭഗവാനെ അറിയാൻ സാധിക്കുന്നു. ജ്ഞാതും ദ്രഷ്ടും, ഭഗവാനെ നേരിട്ട് കാണുവാൻ സാധിക്കുന്നു. തത്വേന പ്രവേഷ്ടും, ഭഗവാനെ തത്വത്തിൽ, ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ, ഭഗവാന്റെ ആ നിഗൂഢതയിലേക്ക്, ഭഗവാന്റെ ആ രഹസ്യത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ അചഞ്ചലമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അതിന് ആദ്യം വേണ്ടത്, ഭക്തിയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആദ്യം വേണ്ടത് വിശ്വാസം. ഭഗവാൻ എന്നൊരാളുണ്ട്. ഇവിടുത്തെ കഥ അതാണ് കാണിക്കുന്നത്. ഭഗവാൻ എന്നൊരാളുണ്ട്. അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉറവിടം, ഉത്ഭവസ്ഥാനം. നമ്മുടെ നാഥൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അറിയാത്തതായിട്ടൊന്നും തന്നെയില്ല എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മിൽ ഉണ്ടാകണം. അപ്പോൾ ഇത് വൃന്ദാവനത്തിൽ വെച്ച് നടന്ന ഒരു കഥയാണ്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോഴത്തെ സംഭവമല്ല, പക്ഷെ കലികാലത്തെ സംഭവം തന്നെയാണിത്. ഇത് ഒറീസയിലേക്ക് ഭഗവാൻ നടന്നു വന്ന്, വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ നടന്ന് ഒറീസ വരെ വന്ന കഥയാണിത്. അതായത് ഒരു തവണ ഈ ഒറീസയിലെ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ നിന്ന് കുറെ ബ്രാഹ്മണന്മാർ വൃന്ദാവനത്തിലേക്ക് യാത്ര പോകുന്നു. എന്ന് വെച്ചാൽ ഈ ആധ്യാത്മികമായിട്ടുള്ള യാത്രയിലേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ പോയിട്ട് ഭഗവാന്റെ ആ ധാമം കാണണം, യമുനയിൽ കുളിക്കണം. അങ്ങനെ തീർത്ഥയാത്രയ്ക്ക് എല്ലാവരും കൂടെ പോകുകയാണ്. അപ്പോൾ അതിൽ വയസ്സായിട്ടുള്ള ഒരു ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും അയൽപ്പക്കക്കാരായിരുന്നു. അങ്ങനെ ഒരുപാട് പേർ ചേർന്ന് ഒരുമിച്ച് വൃന്ദാവനത്തിലേക്ക് യാത്ര പോയതാണ്, തീർത്ഥയാത്ര. അവിടെ പോകുന്ന വഴിക്ക് ഒരുപാട് സരോവരങ്ങളിൽ കുളിക്കുന്നു, ഒരുപാട് അമ്പലങ്ങളിൽ ദർശനം ചെയ്യുന്നു. അങ്ങനെ അവർ വൃന്ദാവനത്തിൽ എത്തി. വൃന്ദാവനത്തിലെല്ലാം ചുറ്റിക്കണ്ട് എല്ലാം വന്നിട്ട് പുറപ്പെടാറാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ വൃദ്ധ ബ്രാഹ്മണന് സുഖമില്ലാതെയാകുന്നു. കാരണം ഒരുപാട് യാത്ര ചെയ്തു, ഒരുപാട് തീർത്ഥങ്ങളിൽ കുളിച്ചു. ഇതെല്ലാം കൊണ്ട് ആ ബ്രാഹ്മണന് സുഖമില്ലാതെയാകുന്നു. പക്ഷേ ബാക്കിയുള്ളവർക്ക് പുറപ്പെടാനുള്ള സമയമായി. എല്ലാവരും തിരക്കിലാണ്. കാരണം ഒരുപാട് ദിവസമായി വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട്. പക്ഷെ ഈ ബ്രാഹ്മണനാണെങ്കിൽ സുഖമില്ല. അപ്പോൾ അദ്ദേഹത്തെ നോക്കുവാനായിട്ട്, പരിചരിക്കാനായിട്ട് ആരുമില്ല. അപ്പോൾ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ബ്രാഹ്മണൻ പറഞ്ഞു, യുവബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാം, നിങ്ങൾ എല്ലാവരും പൊയ്ക്കോളൂ. ഇദ്ദേഹത്തിന് സുഖമായാൽ ഞാൻ അദ്ദേഹത്തെയും കൊണ്ട് വീട്ടിലേക്ക് വരാം എന്ന് ആ യുവ ബ്രാഹ്മണൻ പറയുന്നു. അത് കേട്ടിട്ട് മറ്റുള്ളവരെല്ലാവരും അവിടെ നിന്ന് യാത്രയാകുന്നു. ഈ വൃദ്ധ ബ്രാഹ്മണന് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഈ യുവ ബ്രാഹ്മണൻ ഈ വൃദ്ധ ബ്രാഹ്മണനെ പരിചരിച്ചുകൊണ്ട് കുറെ ദിവസങ്ങൾ അവിടെ തന്നെ താമസിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് സുഖമായപ്പോൾ രണ്ടുപേരും കൂടെ പുറപ്പെടാനായിട്ട് തയ്യാറായി. അപ്പോൾ ആ വൃദ്ധ ബ്രാഹ്മണൻ അവിടെ ഉണ്ടായിരുന്ന ഭഗവാന്റെ ഗോപാല ഗോപാല വിഗ്രഹമുണ്ട്. അവിടെ വൃന്ദാവനത്തിൽ ഒരു അമ്പലത്തിൽ ഗോപാല വിഗ്രഹം ഉണ്ടായിരുന്നു. അതായത് വൃന്ദാവനത്തിലെ പശുക്കളെ എല്ലാം മേയിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ രൂപം, ആ ഗോപാല രൂപത്തിന് മുന്നിൽ ചെന്നിട്ട്, ആ അമ്പലത്തിൽ ചെന്നിട്ട്, വിഗ്രഹത്തിന് മുന്നിൽ ചെന്നിട്ട് ഈ യുവ ബ്രാഹ്മണനോട് പറയുന്നു, നീ എനിക്ക് വളരെയധികം പരിചരണം ചെയ്യും, എന്റെ മകനെ പോലെ നീ എന്നെ നോക്കുകയുണ്ടായി. വേറെ ബാക്കിയുള്ളവരെല്ലാവരും തിരിച്ചു പോയാലും നീ എനിക്ക് സുഖമില്ലാത്ത അവസ്ഥയിൽ എന്നെ എന്റെ മകനെ പോലെ നീ പരിചരിച്ചു. അതിന് പകരമായിട്ട് എന്റെ കയ്യിൽ ഇപ്പോൾ ഒന്നും തന്നെ തരാനില്ല. എങ്കിലും
നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ മകളെ ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തരുന്നതാണ്. ഞാനത് ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് പ്രതിജ്ഞ എടുക്കുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ യുവബ്രാഹ്മണന് പേടിയായി. കാരണം ആ യുവബ്രാഹ്മണൻ വളരെയധികം സാമ്പത്തികമായിട്ടുള്ള പരിസ്ഥിതിയിലുള്ള ആളല്ല. എന്നാൽ ഈ വൃദ്ധബ്രാഹ്മണൻ വളരെയധികം നല്ല നിലയിലാണ്. കൂടാതെ വീട്ടുകാരോട് തന്റെ മകളോട് ഒന്നും തന്നെ ആലോചിക്കാതെ ഈ പെട്ടെന്ന് തന്നെ ഈ ബ്രാഹ്മണൻ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് അവസാനം നടക്കാതെ വന്നാൽ ഭഗവാന്റെ മുന്നിൽ വെച്ചാണ് പറയുന്നത്. അത് സത്യമായിരിക്കണം. സത്യമായിട്ട് അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അതിന്റെ പാപഫലം ഈ ബ്രാഹ്മണൻ അനുഭവിക്കണ്ടേ? അതെല്ലാം ആലോചിച്ച് ആ യുവ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് അങ്ങനെയുള്ള പ്രോമിസ് ഒന്നും ഇവിടെ സത്യങ്ങളൊന്നും ഇവിടെ ചെയ്യരുത്. കാരണം ഞാൻ അങ്ങനെ എന്തെങ്കിലും അപേക്ഷിച്ചുകൊണ്ടല്ല അങ്ങയെ ശുശ്രൂഷിച്ചത്. മാനുഷികമായിട്ടുള്ള പരിഗണന അത്രമാത്രമേ ഉള്ളൂ. അങ്ങ് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞു. എങ്കിലും ആ വൃദ്ധ ബ്രാഹ്മണന് ഈ യുവ ബ്രാഹ്മണനെ വളരെയധികം ഇഷ്ടമായി. വളരെയധികം കരുണയുള്ള വിനയത്തോടു കൂടിയ ഒരു മകൻ അദ്ദേഹത്തെ തന്റെ മകളുടെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട്, ഇങ്ങനെയുള്ള ഒരു ആൺകുട്ടിയെ കിട്ടാൻ എല്ലാവരും ആഗ്രഹിക്കും. അതുപോലെ ആ ബ്രാഹ്മണനും തന്റെ മകളെ ഇദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ പിന്നീട് എന്നാലും ആ ബ്രാഹ്മണൻ സമ്മതിക്കാത്തത് കൊണ്ട് യുവ ബ്രാഹ്മണൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. രണ്ടുപേരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി കുറച്ചു ദിവസങ്ങളായി. പക്ഷേ ഈ ബ്രാഹ്മണന്റെ ആ ഒരു പ്രതിജ്ഞയെ പറ്റി ഒരു വിവരവും കേൾക്കാനില്ല. ബ്രാഹ്മണൻ വീട്ടിൽ പോയതോടുകൂടി ഇതെല്ലാം മറന്നു പോയോ? ഭഗവാന്റെ മുന്നിൽ വെച്ചല്ലേ സത്യം ചെയ്തത്? അത് തീരുമാനമാക്കിയില്ലെങ്കിൽ ആ ഭഗവാന്റെ മുന്നിൽ വെച്ച് ചെയ്ത സത്യം പാപമായിട്ട് മാറില്ലേ? ബ്രാഹ്മണന് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ദിവസം ആ യുവ ബ്രാഹ്മണൻ ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ചോദിച്ചു, അന്ന് വൃന്ദാവനത്തിൽ വെച്ച് ഒരു സത്യം ചെയ്തത് ഓർമ്മയുണ്ടോ അങ്ങക്ക്? അങ്ങ് അതൊന്നും ഇപ്പോൾ പറയാത്തത് കൊണ്ട് ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധ ബ്രാഹ്മണനാണെങ്കിലോ ധർമ്മസങ്കടത്തിലാണ്. കാരണം ആൺമക്കൾ ഇതൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. കാരണം തന്റെ സഹോദരിയെ ഇങ്ങനെ ഒരു പാവപ്പെട്ട ദരിദ്രനായിട്ടുള്ള ഒരു ബ്രാഹ്മണ കുമാരന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ആ വൃദ്ധ ബ്രാഹ്മണന്റെ മക്കൾ ആരും തന്നെ കേൾക്കുന്നില്ല. അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ ആ വൃദ്ധ ബ്രാഹ്മണന്റെ മക്കൾ വന്ന് പറഞ്ഞു, നിങ്ങൾ വെറുതെ ഞങ്ങളുടെ സ്വത്തെല്ലാം തട്ടിയെടുക്കാനായിട്ട്, ഞങ്ങളുടെ സഹോദരിയെ വിവാഹം കഴിക്കാനായിട്ട് നുണ പറയുകയാണ്. ഇങ്ങനെയെല്ലാം നടന്നു എന്ന് ആരാണ് ഇവിടെ സാക്ഷിയായിട്ടുള്ളത്? മറ്റുള്ളവരെല്ലാവരും തിരിച്ചുപോയി. ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ അച്ഛനെ മയക്കിയെടുത്ത് ഇങ്ങനെയൊരു സത്യം ചൊല്ലിച്ചതാണ്. അല്ലാതെ ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനെയൊരു പ്രോമിസ് ഒന്നും തരില്ല. അവിടെ സാക്ഷികളായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ നുണ പറയുകയാണ് എന്നെല്ലാം പലതരത്തിൽ ഈ യുവ ബ്രാഹ്മണനെ ആ ബ്രാഹ്മണന്റെ മക്കൾ ഒരുപാട് വഴക്ക് പറയുന്നു. അപ്പോൾ യുവ ബ്രാഹ്മണന് ആ വൃദ്ധ ബ്രാഹ്മണനെ കണ്ടിട്ട് സങ്കടം തോന്നി. അദ്ദേഹം പറഞ്ഞു, ഞാൻ സാക്ഷിയെ വിളിച്ചുകൊണ്ട് വന്നാൽ, ആരുടെ മുന്നിൽ വെച്ചാണോ നിങ്ങളുടെ അച്ഛൻ പ്രതിജ്ഞ ചെയ്തത് ആ സാക്ഷിയെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നാൽ നിങ്ങൾ ഇദ്ദേഹത്തിന്റെ വാക്കിന് വില കൊടുക്കുമോ? നിങ്ങളുടെ സഹോദരി എനിക്ക് വിവാഹം കഴിച്ചു തരുമോ എന്ന് ആ യുവ ബ്രാഹ്മണൻ ചോദിക്കുന്നു. അപ്പോൾ സാക്ഷിയായിട്ട് അവിടെ ആരാണുള്ളത്? ഭഗവാന്റെ മുന്നിൽ വെച്ചല്ലേ പറഞ്ഞത്. ഭഗവാൻ നിങ്ങളോടൊപ്പം വരാൻ പോകുകയാണോ? അപ്പോൾ യുവ ബ്രാഹ്മണൻ പറഞ്ഞു, അതൊന്നും നിങ്ങൾ അറിയേണ്ട. സാക്ഷിയെ വിളിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾ അച്ഛൻ ചെയ്ത പ്രോമിസ് നിങ്ങൾ പാലിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മക്കൾ പറഞ്ഞു, ശരി, അപ്പോൾ നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. കാരണം ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് അവർ വിചാരിച്ചത്. ഭഗവാന്റെ വിഗ്രഹം അവിടെ കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിഗ്രഹം, ആ വിഗ്രഹം എങ്ങനെ ഇവിടേക്ക് നടന്നുകൊണ്ട് വരുന്നു? ഭഗവാൻ മാത്രമേ അവിടെ സാക്ഷിയായിട്ടുള്ളൂ എന്ന് ഈ വൃദ്ധ ബ്രാഹ്മണൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല എന്ന് ആ മക്കൾ വിചാരിച്ചു. അവർ ശരി എന്ന് പറഞ്ഞു. ആ യുവ ബ്രാഹ്മണനാകട്ടെ പക്ഷേ ഭഗവാന്റെ മേൽ അത്രമാത്രം അടിയുറച്ച വിശ്വാസമാണ് ഉണ്ടായത്. ആ വൃദ്ധ ബ്രാഹ്മണനെ പോലെ അദ്ദേഹം നേരിട്ട് ആ വൃന്ദാവനത്തിലേക്ക് വീണ്ടും ഒരു യാത്ര പോകുന്നു. ആ ഗോപാല വിഗ്രഹത്തിന്റെ മുന്നിൽ ചെന്നിട്ട് ഈ കഥകളെല്ലാം പറയുന്നു. അങ്ങ് എന്നോടൊപ്പം വരണം എന്ന് ആവശ്യപ്പെടുകയാണ്. 2-3 ദിവസമായി ബ്രാഹ്മണകുമാരൻ ദിവസവും ഭഗവാനോട് ഇങ്ങനെ അപേക്ഷിക്കുന്നു. പക്ഷെ അവിടെ നിന്ന് റിപ്ലൈ ഒന്നും തന്നെ വരുന്നില്ല ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്ന്. അവസാനം ആ ബ്രാഹ്മണകുമാരന് കുറച്ച് വിഷമമായി പറഞ്ഞു,
നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഭഗവാന് അങ്ങയുടെ മുന്നിൽ വെച്ചാണ് വൃദ്ധ ബ്രാഹ്മണൻ പ്രതിജ്ഞയെടുത്തത്. അങ്ങ് എന്നോടൊപ്പം വന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങയുടെ ഭക്തനായിട്ടുള്ള ആ ബ്രാഹ്മണന്റെ പേരിനും കൂടെ ദോഷമാണ്, എല്ലാത്തിനും കാരണം അങ്ങ് തന്നെയായിരിക്കും. ഇത് പറഞ്ഞപ്പോൾ ആ വിഗ്രഹത്തിൽ നിന്നൊരു ശബ്ദം, ഞാൻ വെറും ഒരു കല്ലല്ലേ ഇവിടെ നിൽക്കുന്നത്, ഈ കല്ലിന് എങ്ങനെ അവിടം വരെ നടന്നു വരാൻ സാധിക്കും എന്നൊരു ശബ്ദം. അപ്പോൾ ആ യുവ ബ്രാഹ്മണൻ പറഞ്ഞു, കല്ലിന് സംസാരിക്കാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കല്ലിന് അവിടം വരെ വന്നുകൂടാ എന്നാണ് ചോദിക്കുന്നത് യുവ ബ്രാഹ്മണൻ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി, നീ മുന്നിൽ എനിക്ക് വഴി കാണിച്ചുകൊണ്ട് നടക്കൂ, ഞാൻ പുറകെ വരാം, പക്ഷെ നീ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെ നിന്നു പോകും, പിന്നീട് ഞാൻ ഒരടി പോലും നടക്കുകയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ആ ബ്രാഹ്മണന് സന്തോഷമായി. അദ്ദേഹം വേഗം തന്നെ നടക്കാൻ തുടങ്ങി. പുറകെ ഭഗവാന്റെ കാലിന്റെ ചിലമ്പിന്റെ ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ യുവ ബ്രാഹ്മണൻ ഭഗവാനോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട് വരികയാണ്. പക്ഷേ ആ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അടുത്തേക്ക് വരെ, ആ ഒറീസയുടെ ബോർഡർ വരെ എത്തുമ്പോഴത്തേക്കും അവിടെ മണ്ണാകുന്നു. ആ പൂഴി മണ്ണിൽ കാല് വെച്ചിട്ട് ഭഗവാന്റെ ചിലമ്പിന്റെ ശബ്ദം കേൾക്കുന്നില്ല. കുറെ അധികം നടന്നപ്പോഴും ശബ്ദം കേൾക്കാതായപ്പോൾ ഈ ബ്രാഹ്മണന് സംശയമായി, ഭഗവാൻ എവിടെ പോയി, എന്റെ കൂടെ വരുന്നില്ലേ എന്ന് അറിയാനായിട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കി. ഭഗവാൻ അതാ ആ ഗോപാല രൂപത്തിൽ എങ്ങനെയാണോ അലങ്കാരത്തോടു കൂടി അവിടെ ആ വിഗ്രഹമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്, അതേ വിഗ്രഹം ഇവിടെ അദ്ദേഹത്തിന്റെ മുന്നിൽ വീണ്ടും ഒരു കല്ലായിട്ട് വിഗ്രഹമായിട്ട് അവിടെ മാറി ഭഗവാൻ. അദ്ദേഹം തിരിഞ്ഞു നോക്കിയത് കൊണ്ട്. പക്ഷേ എങ്കിലും ഈ കുമാരന് വളരെയധികം സന്തോഷമായി. അദ്ദേഹം ഉടനടി ആ ഗ്രാമത്തിലേക്ക് തിരിഞ്ഞോടുകയാണ്. കാരണം അവിടെ പോയി എല്ലാവരെയും വിളിച്ചു കൊണ്ടുവന്നു. അതാ ഭഗവാൻ സാക്ഷി പറയാനായിട്ട് എന്റെ ഒപ്പം ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടതോടുകൂടി ആ ഗ്രാമവാസികൾ എല്ലാവരും തന്നെ അമ്പരന്നു. ഭഗവാനിൽ ഇങ്ങനെയെല്ലാം ചെയ്യുമോ ഭഗവാൻ എന്ന് അവർക്കിപ്പോഴാണ് മനസ്സിലായത്. ഭഗവാനിൽ ആർക്കാണ് പ്രീതിയും ഭക്തിയും വിശ്വാസവും ഉള്ളത്, അവരുടെ വിശ്വാസത്തെ ഭക്തിയെ എല്ലാം പ്രകീർത്തിക്കാനായിട്ട് ഭഗവാൻ ആ തന്റെ ഭക്തന്റെ ആ വാക്കിന് വില കൊടുക്കുവാനായിട്ട്, ആ വാക്കിന് മറ്റുള്ളവർക്ക്, ആ ഭക്തന് അപമാനമില്ലാതിരിക്കാനായിട്ട് ഭഗവാൻ സ്വയം അവിടെ വരെ നടന്നുകൊണ്ടുവന്നു. ആ ഭഗവാന്റെ രൂപം ഇപ്പോഴും ഒറീസയിൽ പോയി കഴിഞ്ഞാൽ ഈ സാക്ഷി ഗോപാൽ എന്നാണ് ഈ വിഗ്രഹത്തിന്റെ പേര്. സാക്ഷി ഗോപാൽ എന്നുള്ള വിഗ്രഹത്തെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. ഇങ്ങനെ 2 ആൾ പൊക്കത്തിലുണ്ട് ഭഗവാൻ. അങ്ങനെ ഗോപാല വേഷത്തിൽ ഭഗവാൻ അവിടെ ഓടക്കുഴൽ ഊതിക്കൊണ്ട് ഇതേപോലത്തെ വിഗ്രഹം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ വിഗ്രഹമാണ്, കല്ലല്ലേ, നമ്മൾ കല്ലിനെ പൂജിക്കുന്നവരാണ് എന്നാണ് മറ്റുള്ളവർ എല്ലാവരും തന്നെ പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഭഗവാൻ ആ ഭൗതികമായ വസ്തുക്കളുടെ രൂപത്തിലൂടെ, അതിലൂടെ നമുക്ക് ദർശനം തരികയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് വിഗ്രഹ ആരാധന എന്നുള്ളത് അത് അടിസ്ഥാനമായിട്ടുള്ളതാണ്. നമ്മുടെ ഭഗവാനെ നമുക്ക് ഒന്നുകിൽ കല്ലിന്റെ വിഗ്രഹത്തിൽ, അല്ലെങ്കിൽ മെറ്റൽ, നമ്മൾ പിച്ചള കൊണ്ട് മെറ്റൽ കൊണ്ട് നമ്മൾ വിഗ്രഹം ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് മരം കൊണ്ടുള്ള വിഗ്രഹം ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പുരി ജഗന്നാഥിൽ മരം കൊണ്ടുള്ള വിഗ്രഹമാണ്. അല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ട്, ഏതെങ്കിലും അമ്പലത്തിലെ വിഗ്രഹത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ പൂജിക്കുന്നു. ഇതെല്ലാം തന്നെ ആധികാരികമാണ്. കാരണം നമ്മൾക്ക് ഇതിലൂടെ മാത്രമേ, ഈ ഉപാധികളിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ രൂപത്തെ ദർശിക്കുവാനുള്ള യോഗ്യതയുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അത് മാത്രമേ യോഗ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ കരുണാമയനായിട്ട് ഈ ദേവന്മാരെല്ലാവരും തന്നെ ഇതേ രൂപങ്ങളിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരെല്ലാം നമ്മളിങ്ങനെ കളിയാക്കുമ്പോൾ നമ്മൾ പറയണം, അതാ ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപത്തെ ദർശിക്കുവാനുള്ള യോഗ്യത നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്കില്ല. ഇന്ദ്രിയങ്ങൾ മാത്രമല്ല, നമുക്കും യോഗ്യതയില്ല. നമ്മൾ പരിശുദ്ധരല്ലാത്ത നമ്മൾക്ക് എങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപത്തെ കാണുവാൻ സാധിക്കും? അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ നമ്മൾ ചെയ്യുന്ന, എങ്കിലും നമുക്ക് ഭഗവാനെ ആരാധിക്കണമെന്നുണ്ട്.
ഭഗവാനെ പൂജിക്കണമെന്നുണ്ട്, ഭഗവാൻ എന്തെങ്കിലും നിവേദ്യം അർപ്പിക്കണമെന്നുണ്ട്, എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ട് ഭഗവാന്. അപ്പോൾ അതെല്ലാം സ്വീകരിക്കാനായിട്ട് ഭഗവാൻ ഈ ഉപാധികളിലൂടെ, ഭൗതികമായിട്ടുള്ള ഉപാധികളിലൂടെ ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഇത്. കല്ലിന്റെ വിഗ്രഹമായിരുന്നെങ്കിൽ കൂടെ ആ വിഗ്രഹത്തിൽ നമ്മൾ ചൈതന്യത്തെ പ്രതിഷ്ഠിക്കുന്നു, പ്രാണപ്രതിഷ്ഠ നമ്മൾ ചെയ്യുന്നു. അതോടുകൂടി ആ വിഗ്രഹം പിന്നീട് ആ കല്ല് പിന്നീട് വിഗ്രഹമായിട്ട് മാറുന്നു. പിന്നീട് അതൊരിക്കലും സാധാരണ കല്ലല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ വിഗ്രഹത്തെ നമ്മൾ പൂജിക്കുന്നതും ഭഗവാനായിട്ട് തന്നെ കരുതി നമ്മൾ ആരാധിക്കുന്നതും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ താഴേക്കാക്കി സംസാരിക്കാനായിട്ട് നമ്മൾ വിടാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതെല്ലാം തത്വത്തിൽ മനസ്സിലാക്കണം. ആധ്യാത്മികമായിട്ടുള്ള ഈ നോളജ്, ഈ ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഭാരതത്തിലെ ഒരുമാതിരിപ്പെട്ട ഹിന്ദുക്കൾക്ക് ആർക്കും തന്നെ ഈ ആധ്യാത്മികമായിട്ടുള്ള അറിവില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മറ്റുള്ളവർ നമ്മളെ പുച്ഛിക്കുമ്പോഴും നമ്മൾ മിണ്ടാതിരിക്കുകയാണ്. കാരണം നമുക്ക് തന്നെ ശരിയായിട്ടുള്ള അറിവില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അറിവുണ്ടെങ്കിലല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും തല താഴ്ത്തരുത്. കാരണം നമ്മുടെ ജ്ഞാനം എന്നുള്ളത് ഭൗതികമായിട്ടുള്ളതല്ല, ആധ്യാത്മികമായിട്ടുള്ളതാണ്. ഈ ഭൗതികതയെ മറികടക്കുന്ന അറിവാണ്. അത് നമ്മൾ കരസ്ഥമാക്കണം. കരസ്ഥമാക്കി നമ്മൾ അതിൽ അടിയുറച്ചു നിൽക്കാനും നമ്മൾ പരിശീലിക്കണം. അങ്ങനെ അനന്യമായിട്ടുള്ള ഭക്തി ഉള്ള ഒരാൾക്ക് ഭഗവാന്റെ നിഗൂഢതയിലേക്ക്, ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനും പിന്നീട് ഭഗവാനെ കുറിച്ച് അറിയുവാനും എല്ലാം സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ളവരാണ് ഭക്തന്മാർ. പക്ഷെ ആ ഭക്തന്മാർ അത് ഭഗവാനെ ദർശിച്ചാൽ മാത്രം മതിയോ, ഭഗവാനെ അറിഞ്ഞാൽ മാത്രം മതിയോ? പോരാ എന്ന് ഭഗവാൻ പറയുന്നു. ആ ഭക്തന്മാർ എങ്ങനെ അവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും? മത്കർമ്മകൃത് മത് പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഹ സമാമേതി പാണ്ഡവ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഏതെല്ലാം പ്രവൃത്തികൾ അവർ ചെയ്യണം? അവരെങ്ങനെ അവസാനം ഭഗവാന്റെ പരമപദത്തിൽ പോകുന്നു? ആ ഭക്തന്മാർ ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം. മത്കർമ്മകൃത്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം. ഭഗവാന്റെ സേവനം. മത്പരമോ, അതുകൂടാതെ ഭഗവാനിൽ ലയിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, ഭഗവാനിൽ ഏർപ്പെട്ടിരിക്കുക. മത്പരമോ മദ്ഭക്തഃ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ. സംഘവർജിത, സംഘം എന്ന് പറഞ്ഞാൽ ദുസ്സംഗത്തിൽ ഒന്നും ഏർപ്പെടാതെ, ഭഗവാനെ നിന്ദിക്കുന്ന, ഭഗവാന്റെ നിയമങ്ങളെ പാലിക്കാത്ത സംഘത്തിൽ ഒന്നും തന്നെ കേറാതെ, നിർവൈരഃ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്തായിട്ട് പെരുമാറുന്ന, ആരോടും വൈരമില്ല, ആരും തനിക്ക് എതിരായിട്ടുള്ളവരില്ല, എല്ലാവരും തന്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെയുള്ള ഒരു ഭക്തൻ യഹസമാമേതി പാണ്ഡവ, അവസാനം എന്നെ പ്രാപിക്കും എന്നിവിടെ ഭഗവാൻ പറയുന്നു. എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പു തരുന്നു. മത്കർമ്മകൃത്, ഭഗവാന്റെ കർമ്മം ചെയ്യുന്നവനാകണം. എന്നാണ് ഭഗവാന്റെ കർമ്മം? ഭഗവാന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഭഗവാൻ ഇപ്പോൾ ഉപദേശിക്കുന്ന ഈ ഉപദേശങ്ങളെ എല്ലാം തന്നെ നമ്മൾ പരിപാലിക്കുക. കർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തന്റെ സർവശക്തികളെയും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇതാണ് പ്രഭുപാദ പറയുന്നത്. കൃഷ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടല്ലാതെ ആരും യാതൊരു പ്രവൃത്തിയും ചെയ്യരുത്. ഈ വ്രതത്തെ കൃഷ്ണകർമ്മം എന്ന് പറയുന്നു. അതായത് ഭൗതിക തലത്തിൽ ഒരുപാട് കർമ്മങ്ങൾ, പ്രവർത്തികൾ നമുക്ക് ചെയ്യാനുണ്ടാകാം. പക്ഷെ എല്ലാത്തിന്റെയും ആധാരം ഭഗവാൻ തന്നെയായിരിക്കണം. എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും അതെല്ലാം ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. കൂടാതെ മത്പരമഹ, സമുത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ അദ്ദേഹത്തോട് ഒരുമിച്ച് വാഴുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് കരുതുന്ന ഭക്തനെയാണ് മത്പരമഹ എന്ന് പറയുന്നത്. ഭഗവാനെ
ഒരു പരമപുരുഷാർത്ഥനായി പരമലക്ഷ്യമായിട്ട് കരുതുന്ന ഒരാളാണ് മത്പരമഹ. അങ്ങനെയുള്ള ഒരാൾ മദ്ഭക്ത, ഭഗവാന്റെ ഭക്തനാണ് എന്ന് പറയുന്നു. സംഘവർജിത, ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്നും മാനസികമായ ഊഹാപോഹങ്ങളുടെയും മാലിന്യങ്ങളിൽ നിന്നും മുക്തനായിട്ടുള്ള ഒരാളെ സംഘവർജിത, വേറെ ഒരു ദുസ്സംഗവും പാടില്ല. ഭഗവാന്റെ ഭക്തനായിട്ട് തന്നെ തുടരണം. അല്ലാതെ അതിനിടയിൽ മറ്റുള്ള കൂട്ടുകെട്ടുകൾ, നാസ്തികർ, നിരീശ്വരവാദികളായിട്ട്, ഭഗവാന്റെ ശത്രുക്കളായിട്ട് ആരുമായിട്ടും കൂട്ടുകൂടരുത്. അതിനോടൊപ്പം തന്നെ ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരായിട്ടും കൂട്ടുപാടില്ല. അവരെല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ ആകർഷിതരായിട്ടുള്ളവരും അതിൽ വളരെയധികം ആസക്തി ഉള്ളവരുമാണ്. അവരുടെ കൂട്ടുകൂടിയാൽ നമ്മളും അതേപോലെ ഭൗതികതയിൽ ആസക്തരായിട്ട് മാറും. കാരണം ഭഗവാന്റെ മായ എന്നുള്ളത് വളരെയധികം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഭക്തന്മാർ ഒരിക്കലും അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് പാടില്ല എന്ന് പറയുന്നു. അങ്ങനെ അതിൽ നിന്നെല്ലാം മുക്തനായിട്ടുള്ളവർ, നിർവൈരഹ സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളുടെയും ശത്രുതയില്ലാതെ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിർവൈരൻ എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളും സുഹൃത്തായിട്ട് പെരുമാറുന്നയാൾ. എങ്ങനെയാണ്? ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുന്നു. അതുപോലെ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തായിട്ടുള്ള ഒരു ഭക്തൻ താൻ സ്വയം പരിശീലിക്കുന്ന ഭക്തിയുത സേവനമാണ് ശ്രേഷ്ഠം എന്ന് മനസ്സിലാക്കിയിട്ട് അത് മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാനായിട്ട്, അവരെയും കൂടെ ഉദ്ധരിക്കാനായിട്ട് ആ ഭക്തൻ പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരാളാണ് നിർവൈരൻ എന്ന് പറയുന്നത്. അതായത് മറ്റുള്ള മനുഷ്യരും കഷ്ടപ്പെടുന്നത്, തന്റെ അയൽവാസിയും കഷ്ടപ്പെടുന്നത് ഈ കാമ്യകർമ്മങ്ങളിലുള്ള ആസക്തി മൂലമാണ് എന്ന് മനസ്സിലാക്കി, മുൻ ജന്മത്തിലെ കർമ്മഫലമാണ് ഒരാളെ കഷ്ടപ്പാടുകളിൽ കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിൽ നിന്നും അയാളെ ഉദ്ധരിക്കാനായിട്ട് ഈ നിർവൈരനായിട്ടുള്ള സുഹൃത്തായിട്ടുള്ള ഭക്തന്മാർ പരിശ്രമിക്കുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനം മാത്രമേ ഒരാളെ ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് പ്രാപ്തിയാകുകയുള്ളൂ എന്ന് അറിയുന്ന ഭക്തൻ, അങ്ങനെയുള്ള ഭക്തനെയാണ് നിർവൈരൻ എന്ന് പറയുന്നത്. ജ്ഞാനത്തിൽ നിന്നും കർമ്മത്തിൽ നിന്നും മുക്തമായ അസൂയയില്ലാതെ നടപ്പിലാക്കുന്ന ഏറ്റവും ശുദ്ധീകരിക്കപ്പെട്ട ഭക്തി സേവനത്തിന് മാത്രമേ പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് അന്യ അഭിലാഷിതാശൂന്യം, വേറെ അഭിലാഷങ്ങളൊന്നും തന്നെ പാടില്ല. ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനവും കർമ്മവും എല്ലാം തന്നെ അതെല്ലാം തന്നെ ഭക്തിയുത സേവനത്തോട് മിശ്രമാകുമ്പോൾ അത് മിശ്രഭക്തിയാകുന്നു. അതൊന്നും തന്നെ വേണ്ട, ജ്ഞാനവും വേണ്ട, കർമ്മവും വേണ്ട, ശുദ്ധ ഭക്തിയുത സേവനം, ഭഗവാനും ഭക്തനും മാത്രം. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മളെ നയിക്കാനും ഉപകരിക്കപ്പെടൂ. മറ്റുള്ളതെല്ലാം തന്നെ അപൂർണമാണ്. ജ്ഞാനഭക്തി, കർമ്മഭക്തി എല്ലാം തന്നെ അപൂർണമാണ്. അതിലേക്കും അതുവഴി നമ്മൾ അവസാനം ഭക്തിയുത സേവനത്തിലേക്ക് വന്നാൽ മാത്രമേ ജ്ഞാനഭക്തിയും കർമ്മഭക്തിയും എല്ലാം പൂർണ്ണമാകുന്നുള്ളൂ. അതുവരെ അതെല്ലാം അപൂർണങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും തന്നെ വേണ്ട. ശുദ്ധമായിട്ടുള്ള പരിശുദ്ധമായ ഭക്തിയുത സേവനം, ഭക്തനും ഭഗവാനും മാത്രം. അങ്ങനെയുള്ള ഭക്തിയുത സേവനം നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമ്മളെ പറയുന്നത്. അതിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ നേരിട്ട് കാണുവാനും ഭഗവാന്റെ പരമപദം പോകാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ കാണിച്ചിരിക്കുന്നത് അജാമിളന്റെ കഥയാണ്. അജാമിളൻ അവസാനം തന്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കിയിട്ട് ഹരിദ്വാറിൽ പോയി പരിശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുന്നു. അവസാനം ആ അജാമിളനെ കൊണ്ടുപോകാനായിട്ട് വിഷ്ണുദൂതന്മാർ വരുന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എത്രമാത്രം നമ്മൾ അജാമിളൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് ഒരു വേശ്യയോടൊപ്പം ചേർന്ന് പല വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്തു. എങ്കിലും ആ ഭഗവാന്റെ നാമജപത്തിന്റെ ഫലം കാരണം അദ്ദേഹത്തിന് തന്റെ ജീവിതം തിരിച്ചു കിട്ടുകയും കൂടാതെ അവസാന നിമിഷങ്ങളിൽ ആ അചഞ്ചലമായിട്ടുള്ള ഭക്തിയുത സേവനങ്ങളും ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് വൈകുണ്ഠ പ്രാപ്തി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.